ഹലോ ഗായ്സ്, JD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് രാവിലെ തന്നെ എൻ്റെ സുഹൃത്തായ ആഷിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആഷിക്ക് വിളിച്ചിട്ട് വന്നതാണ്. ആഷിക്കിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ വളരെ വിചിത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു കിളി കൂട് കെട്ടുന്ന വീഡിയോ ആണെന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കിളി കൂട് കെട്ടുന്നത് എന്താ അത്ര വിചിത്രമായിട്ടുള്ള സംഭവം എന്ന് ചോദിച്ചാൽ, കൂട് കെട്ടുന്നത് കാട്ടിലോ മരത്തിൻ്റെ മുകളിലോ ഒന്നുമല്ല, നമ്മളെ വീടിൻ്റെ കൊലായിലാണ്. ഈ കൊലായിൽ ഈ ഒരു ലൈറ്റിൻ്റെ ഉള്ളിലായിട്ട് ഈ കൂട് കെട്ടുകയാണ്. ഈ ലൈറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് കിളി കൂട് കെട്ടുന്നത്. അപ്പോൾ ഇപ്പം 2-3 പ്രാവശ്യം കിളി വന്നിട്ട് ചില്ലകളൊക്കെ കൊണ്ടുവന്നിട്ട് ചെറുതായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടുണ്ട്. ഇപ്പം കിളി വരുന്നില്ല, ഏകദേശം അത് അടിത്തറ ഫില്ല് ചെയ്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടും കിളിൻ്റെ കൂട് അവിടെ നിന്ന് കയറിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടാക്കണ്ട. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, ആ വീഡിയോ എന്താണ് അത് ഫില്ല് ചെയ്യുന്നതും ചെറുതായിട്ട് കൊമ്പ് കൊണ്ടുവെക്കുന്നതും ഒക്കെ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. അതൊന്ന് കണ്ടിട്ട് വേണ്ട ഗൈസ്. കണ്ടില്ലേ, അതിന്റെ ഉള്ളിൽ ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓൾറെഡി കത്തുന്ന ബൾബാണ്. ഇനിയിപ്പോ അതിൽ ലൈറ്റ് ഇടുവരാന്നാണ് ആഷിക്ക് പറയുന്നത്. അപ്പൊ എന്തായാലും ആഷിക്കിനോട് ചോദിക്കുക, അതെന്തായാലും സംഭവം രാവിലെ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. രാവിലെ ഞാൻ എണീച്ച് വന്നപ്പോള് കിളി ഫുള്ള് വേസ്റ്റ് ഇങ്ങനെ ഉണ്ട്. ഞാനെന്താ വിചാരിച്ചു, ഞാൻ നോക്കുമ്പോ 2 കിളിയുണ്ട്. ഇത് കൂട് കെട്ടാനുള്ള സാധനം ചില്ലയായിട്ട് ഇങ്ങനെ വരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്ത്, മുമ്പ് തന്നെ ആണല്ലോ കയറി വരുന്നത് തന്നെ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഒഴിവാക്കാൻ വന്നതാണ്. അപ്പൊ പിന്നെ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ കുഴപ്പമില്ല, കൂട് കെട്ടിക്കോട്ടെ, നമ്മളതിനെ ബുദ്ധിമുട്ടാക്കണ്ടേ. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ഞാൻ കുറച്ചുങ്ങോട്ട് മാറി നോക്കി ഫുള്ള് പെട്ടെന്ന് അപ്പൊ ഞാൻ അടിച്ചു കഴിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ കുറച്ചു നേരമായിട്ട് വന്നില്ല. ഇനിയിപ്പോ വരുന്നുണ്ടാവും. രാവിലെ ആണ് ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്നത് പറയുന്നത്. അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞാലൊക്കെ ഇനിയിപ്പോ വരുന്നുണ്ടാവും. ഇനിയിപ്പോ മുട്ടയിടാനുള്ള ആണും പെണ്ണും ഉണ്ട് അല്ലേ? രണ്ടും ആണായിരിക്കും കൂട് കെട്ടുന്നത്. അപ്പൊ എന്തായാലും ഇത് സംഭവം വിചിത്രമാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനത്തെ പല പല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കട്ടെ ഗൈസ്. ബൈ.